സംസ്ഥാനത്ത് കനത്ത മഴ നാശം വിതയ്ക്കുകയാണ്. വടക്കൻ ജില്ലയുടെ പല ഭാഗങ്ങളിലും ഉരുൾപൊട്ടി. മലപ്പുറത്ത് റെഡ് അലർട്ടും പ്രഖ്യാപിച്ചു. വടക്കൻ കേരളത്തിൽ അതിതീവ്ര മഴയ്ക്ക് സാധ്യതയെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പിന്റെ പ്രവചനം. 24 മണിക്കൂറിനുള്ളിൽ 204.5 മില്ലിമീറ്റർ വരെ മഴ ലഭിക്കാൻ സാധ്യതയുണ്ട്. മലപ്പുറത്ത് റെഡ് അലർട്ടും 8 ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചു. കഴിഞ്ഞ 2 ദിവസങ്ങളിൽ ശക്തമായ മഴ ലഭിക്കുന്ന ജില്ലകളിൽ ദുരന്ത സാധ്യതാ മേഖലകളിൽ താമസിക്കുന്നവരെ മാറ്റി താമസിപ്പിക്കാനും നിർദ്ദേശം വന്നിരിക്കുകയാണ്. മലപ്പുറം ജില്ലയിലെ പൊന്നാനിയിലും നിലമ്പൂരിലും അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകി. ചാലിയാറിൽ ജലനിരപ്പ് ഉയരുകയാണ്. തമിഴ്നാട് മേഖലയിലും വനത്തിലും അതിശക്തമായ മഴയാണ് ഇപ്പോൾ പെയ്തുകൊണ്ടിരിക്കുന്നത്. ചാലിയാറിലേക്കാണ് ഈ വെള്ളം എത്തുന്നത്. ചാലിയാർ കടന്നുപോകുന്ന നിലമ്പൂർ നഗരസഭയും 10ഓളം പഞ്ചായത്തുകളും വെള്ളപ്പൊക്ക ഭീഷണിയിലാണ്. കോഴിക്കോട് മലയോര മേഖലയിലും കനത്ത കാറ്റും മഴയുമാണ് വീശുന്നത്. ചിലയിടങ്ങളിൽ മലവെള്ളപ്പാച്ചിലുമുണ്ടായി. ജില്ലയിൽ ഇന്ന് ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മാവൂർ മേഖലയിൽ 2 ദുരിതാശ്വാസ ക്യാമ്പുകളും തുറന്നു. വയനാട്ടിലും മഴ ശക്തമാണ്. ഇന്നലെ വൈകിട്ട് ജില്ലയുടെ പല ഭാഗത്തും അതിശക്തമായ മഴയാണ് പെയ്തത്. ജനവാസ കേന്ദ്രങ്ങളിലടക്കം പല ഭാഗത്തും വെള്ളം കയറി. കോഴിക്കോട് മൈസൂർ ദേശീയപാതയിൽ മുത്തങ്ങയ്ക്ക് സമീപം തകരപ്പാടിയിൽ വെള്ളം കയറിയതിനെ തുടർന്ന് ഗതാഗതം തടസ്സപ്പെട്ടു. കുറ്റ്യാടി മാനന്തവാടി റോഡിലും വെള്ളം കയറി. ഇടുക്കി ജില്ലയിലും മഴ തുടരുകയാണ്. ഏലപ്പാറ നല്ലതണ്ണി റൂട്ടിൽ മലവെള്ളപ്പാച്ചിലുമുണ്ടായി. നല്ലതണ്ണി പാലത്തിൽ നിന്ന് ഒരു കാറും യാത്രക്കാരും ഒലിച്ചുപോയി. പെരിയാർ ഉൾപ്പെടെയുള്ള നദികൾ കര കവിഞ്ഞതോടെ മിക്ക പ്രദേശങ്ങളും വെള്ളത്തിനടിയിലായി. ഇടുക്കി അണക്കെട്ടിലും മുല്ലപ്പെരിയാർ അണക്കെട്ടിലും ജലനിരപ്പ് അതിവേഗം ഉയരുകയാണ്. മലങ്കര, ലോവർ പെരിയാർ, കല്ലാർകുട്ടി, കല്ലാർ അണക്കെട്ടുകൾ ഇപ്പോൾ തന്നെ തുറന്നിട്ടുണ്ട്. ഇപ്പോഴുള്ള ന്യൂനമർദ്ദത്തിന് പുറമെ 9-ാം തീയതിയോടെ ബംഗാൾ ഉൾക്കടലിൽ മറ്റൊരു ന്യൂനമർദ്ദം കൂടി രൂപം കൊള്ളും. ഇതിന്റെ സ്വാധീനം കാരണമാണ് കനത്ത മഴ കൂടുതൽ ദിവസങ്ങളിലേക്ക് നീളുന്നതെന്ന് കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ് അറിയിച്ചു. ദുരന്ത സാധ്യത കണക്കിലെടുത്ത് കേന്ദ്ര ദുരന്ത നിവാരണ സേനയുടെ 2 സംഘങ്ങൾ കൂടി കേരളത്തിലെത്തി. പാലക്കാട്ടും മലപ്പുറത്തും അവരെ നിയോഗിച്ചു. വടക്കേ ഇന്ത്യയുടെ പല ഭാഗത്തും അതിശക്തമായ മഴയാണ് ലഭിക്കുന്നത്. മുംബൈയിൽ കനത്ത വെള്ളപ്പൊക്കം നാശം വിതച്ചിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് 4tv.